കുട്ടികൾ ശ്രദ്ധിക്കുക, ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ പുതിയ പാഠമാണ്. ഗ്ലിംസസ് ഓഫ് നേച്ചർ യൂണിറ്റ് 3 ഉണ്ടല്ലേ? ഗ്ലിംസസ് ഓഫ് നേച്ചർ യൂണിറ്റ് 3. ഇതിൽ പ്രകൃതിയുടെ ദർശനം അല്ലെങ്കിൽ പ്രകൃതിയുടെ വീക്ഷണം എന്നൊക്കെ പറയും. ഗ്ലിംസസ് ഓഫ് നേച്ചർ 73-ാമത്തെ പേജിൽ നമുക്ക് 73-ാമത്തെ പേജിൽ എന്ത് കാണാം? ഒരു പാമ്പ് കാണും അല്ലേ? ലുക്ക് അറ്റ് യുവർ പാം ആർ ഓൾ യുവർ ഫിംഗേഴ്സ് ഈക്വൽ ഇൻ സൈസ്. നിങ്ങളെ കൈകൾ നോക്കുക, കൈപ്പത്തി നോക്കുക. ലുക്ക് അറ്റ് യുവർ പാം ആർ ഓൾ യുവർ ഫിംഗേഴ്സ് ഈക്വൽ ഇൻ സൈസ്. നിങ്ങളുടെ പാമ്പിലെ വിരലുകളൊക്കെ ഒരേ വലിപ്പമാണോ? അല്ല അല്ലേ? വിച്ച് ഈസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫിംഗർ? ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിരൽ? പറയാൻ പറ്റുമോ? ഏതാണ്? ഗോ ദിസ് വേ. നോക്കാം നമുക്ക് അല്ലേ? പ്രധാനപ്പെട്ട വിരൽ ഏതാ നോക്കാം. ഓൾ ദ ബെസ്റ്റ്. ഗോ ദിസ് വേ നേരത്തെ പറഞ്ഞു, ഓൾ ദ ബെസ്റ്റ് പറഞ്ഞു. വി ആർ ദ വിക്ടേഴ്സ്. ഇനി അവിടെ കുറച്ച് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആർ ഓൾ ദ 5 ഫിംഗേഴ്സ് നെസസറി ഫോർ അസ്? ആർ ഓൾ ദ 5 ഫിംഗേഴ്സ് നെസസറി ഫോർ അസ്? ഈ 5 വിരലുകൾ നമുക്ക് ആവശ്യമുണ്ടോ? 5 വിരലുകൾ നമുക്ക് ആവശ്യം ഉണ്ടോ? രണ്ടാമത്തെ ചോദ്യം നോക്ക്. എന്താണ് രണ്ടാമത്തെ ചോദ്യം? ഡു യു തിങ്ക് എനി ഫിംഗർ ഈസ് ലെസ് ഇമ്പോർട്ടൻറ്റ് ദാൻ ദ അതേഴ്സ്? ഡു യു തിങ്ക് എനി ഫിംഗർ ഈസ് ലെസ് ഇമ്പോർട്ടൻറ്റ് ദാൻ അതേഴ്സ്? ഏതെങ്കിലും ഒരു വിരൽ മറ്റുള്ള വിരലിനേക്കാൾ പ്രാധാന്യം കുറവാണോ? അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? 5 വിരലിൽ ഏതെങ്കിലും ഒരു വിരൽ മറ്റേ വിരലിനേക്കാൾ പ്രാധാന്യം കുറവാണ്. മൂന്നാമത്തെ ചോദ്യം നോക്കുക. എന്താണ് മൂന്നാമത്തെ ചോദ്യം? വാട്ട് വുഡ് ഹാപ്പൻ ഇഫ് എനി വൺ ഓഫ് യുവർ ഫിംഗർ ഈസ് മിസ്സിങ്? വാട്ട് വുഡ് ഹാപ്പൻ ഇഫ് എനി വൺ ഓഫ് യുവർ ഫിംഗർ ഈസ് മിസ്സിങ്? ഏതെങ്കിലും ഒരു വിരൽ നഷ്ടപ്പെട്ടാൽ എന്താണ് സംഭവിക്കുക? അതാണ് മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ എന്താണ്? ഡു യു തിങ്ക് എനിത്തിങ് ഇൻ ദിസ് വേൾഡ് ഈസ് ലെസ് ഇമ്പോർട്ടൻറ്റ്? ഡു യു തിങ്ക് എനിത്തിങ് ഇൻ ദിസ് വേൾഡ് ഈസ് ലെസ് ഇമ്പോർട്ടൻറ്റ്? ഈ ലോകത്തിൽ ഏതെങ്കിലും ഒരു പ്രാധാന്യമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടോ? ഉണ്ടെങ്കിൽ വായി എന്തുകൊണ്ട്? അല്ലേ? ഡു യു തിങ്ക്, നിങ്ങളങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? എനിത്തിങ് ഇൻ ദിസ് വേൾഡ് ഈസ് ലെസ് ഇമ്പോർട്ടൻറ്റ്. പ്രാധാന്യമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ഭൂമിയിലുണ്ടോ എന്നാണ്, നമ്മുടെ ലോകത്തുണ്ടോ എന്നാണ്. ഉണ്ടെങ്കിൽ വായി എന്തുകൊണ്ട്? ഈ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾ പഠിക്കേണ്ടത് അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായി ഒന്ന് ആലോചിക്കുക. എന്നിട്ട് നിങ്ങളെ ആൻസർ എഴുതി വെക്കുക, നോട്ടിൽ എഴുതി വെക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? ഓക്കെ, താങ്ക് യു.